അപ്പോ മലക്ക് പറയും, നിന്റെ തടസ്സമൊന്നും എനിക്ക് സ്വീകാര്യമല്ല. ഞാൻ അള്ളാന്റെ കൽപ്പന നിറവേറ്റാൻ പോകുന്ന അടിമയാണ്. അതിന് മാറ്റം വരുത്താൻ മറ്റൊരാൾ പറഞ്ഞാലും എനിക്ക് സാധ്യമല്ല. ഞാൻ പോവുക തന്നെ ചെയ്യും. ഇനി അഥവാ ഞാൻ പോകരുതെങ്കിൽ നീ നേരിട്ട് എന്റെ റബ്ബിനോട് പറയും, ഇയാളങ്ങോട്ട് വിടരുത്. അങ്ങനെ മുൽക്ക് സൂറത്ത് പറയും, പഠിച്ചവനെ, ഈ മയ്യത്ത്, ഈ കബറിൽ കിടക്കുന്ന അടിമ എന്നെ പതിവായി ഓതുന്നൊരു മനുഷ്യനാണ്. അയാളെ ഉള്ളിൽ ഞാനുണ്ട്. അതുകൊണ്ട് അയാളെ നീ അദാബ് ചെയ്യരുത് ആദ്യം. പിന്നെ ഒന്നും കൂടി ഉറപ്പിച്ചു, അഥവാ ഈ മനുഷ്യനെ ഞാൻ അയാളെ ഉള്ളിലുള്ളപ്പോൾ അയാളെ നീ അദാബ് ചെയ്യുകയാണെങ്കിൽ എന്നെ ഖുർആനിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് ഇട്ടക്കണം. ഞാൻ ഈ ഖുർആനിൽ നിൽക്കുന്നില്ല. അപ്പൊ അള്ളാഹ് ചോദിക്കും, അതെന്താ മുൽക്ക് അങ്ങനെ പറയാൻ? ഒന്നുമല്ല, ഞാൻ എന്റെ അന്യായം പറയാണ്. ഞാൻ അയാളെ ഉള്ളിലുള്ള